रेडी। ചടങ്ങിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ശ്രീ ആന്റണി സംവിധാനം ചെയ്ത് മുരളി ഗോപി രചിച്ച് നമ്മുടെ എല്ലാം അഭിമാനമായ നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഇവിടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. ലൂസിഫറിനെ കുറിച്ച് ഞാൻ അധികം ഒന്നും പറയേണ്ടതില്ല. മലയാളികൾ നെഞ്ചിലേറ്റി മലയാള സിനിമയെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് ചരിത്ര വിജയം പരാമർശിക്കാതെ പൂർത്തിയാകില്ല. ഈ മഹാവിജയത്തിന് പ്രേക്ഷകരോടും മാധ്യമ പ്രവർത്തകരോടുമുള്ള നന്ദി അറിയിച്ചോളൂ. താരമാണ് എന്ന് അടിവരയിട്ട ചിത്രമാണ് ലൂസിഫർ. ഇന്ന് ഈ സ്ഥലത്ത് ലൂസിഫറിന്റെ 200 കോടിയിലേക്കുള്ള പ്രയാണം ആരംഭിച്ചത് ഇവിടെ നിന്നുമാണ്. പറഞ്ഞ ചിത്രമാണ് ലൂസിഫർ. ലൂസിഫറിന്റെ 2-ാം ഭാഗം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് 3 നിരവധി സൂപ്പർ ഹിറ്റ് മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിൽ നിന്നുള്ള അതോടൊപ്പം അണിയറ പ്രവൃത്തിയിൽ ഒരുങ്ങുന്ന ഇട്ടിമാണി എന്ന ചിത്രമാണ് ആശീർവാദിന്റെ അടുത്ത റിലീസ്. നമ്മുടെ എല്ലാം സ്വന്തം ലാലേട്ടൻ സംവിധാനം ചെയ്യാൻ പോകുന്ന ബറോസിന്റെ ചിത്രീകരണവും ഈ വർഷം ആരംഭിക്കുകയാണ്. ലൂസിഫറിന്റെ 2-ാം ഭാഗം വരുമോ ഇല്ലയോ എന്ന സിനിമാ ലോകത്തിന്റെയും അതുപോലെ തന്നെ പ്രേക്ഷകരുടെയും ലൂസിഫറിന്റെ 2-ാം ഭാഗത്തിന്റെ പ്രഖ്യാപന ചടങ്ങിലേക്ക് നമുക്ക് കടക്കാം. നമസ്കാരം. ഇത് ഒരു ധന്യ നിമിഷമാണ്. ഒരുപാട് സിനിമകൾ ഇതുപോലെ ഏറ്റവും വലിയ മോഹൻലാൽ സാർ അഭിനയിച്ച വിജയ ചിത്രമായി ലൂസിഫർ മാറി എന്നുള്ളതാണ് അതിൽ ഏറ്റവും സന്തോഷം തരുന്ന കാര്യം. അത് എന്ന് പറയുന്നതിൽ എനിക്ക് ഏറ്റവും അധികം സന്തോഷമുണ്ട്. മലയാളികളോട് ഓരോരുത്തരോടും എൻ്റെ നന്ദി ഈ നിമിഷത്തിൽ ഞാൻ അറിയിക്കുകയാണ്. കാര്യം ആശീർവാദിൻ്റെ സിനിമകളെ എല്ലാ കാലത്തും സ്നേഹത്തോടെ കാണുകയും വിജയിപ്പിക്കുകയും ചെയ്ത എല്ലാവരും നമുക്ക് തന്ന സപ്പോർട്ടിന് നന്ദി അറിയിക്കുന്നു. ഞാൻ രാജുവിൻ്റെ ഫോൺ കൊടുക്കാം, കുറച്ച് കാര്യമായി സംസാരിച്ചോളൂ. ഞാനൊരു പുതുമുഖ സംവിധായകനായിരുന്നു. ഒരു പുതുമുഖ സംവിധായകൻ്റെ ആദ്യ സിനിമ ഇത്രയും വലിയൊരു വരവേൽപ്പ് എന്ന് സ്വീകരിച്ച മലയാള സിനിമാ പ്രേക്ഷകരോടും പിന്തുണയ്ക്കും 1000 നന്ദി. നിങ്ങളുടെ ഈ അകമഴിഞ്ഞ സപ്പോർട്ട് സ്ട്രാറ്റജി ഇത്ര ഭംഗിയായി പ്രേക്ഷകരിലേക്ക് എത്താനും സാധിക്കില്ലായിരുന്നു. അതിന് താങ്ക് യു സോ മച്ച് ടു ഓൾ മീഡിയ പ്രസന്റ് ഹിയർ ആൻഡ് ദോസ് ഹു ആർ നോട്ട്. ലൂസിഫർ എന്ന സിനിമയുടെ വലുപ്പം അന്നത്തെ അവസ്ഥയിൽ 2016-2017 കാലഘട്ടത്തിലാണ് ഈ പ്രോജക്റ്റ് ഓൺ ആകുന്നത്. അന്ന് ബഡ്ജറ്റ് ആയിരുന്നു ലൂസിഫറിൻ്റെത്. ഒരു അന്നത്തെ കാലത്ത് ഒരു 30 crores എന്നൊക്കെ പറഞ്ഞാൽ വലിയ, നമുക്ക് മലയാളത്തിന് അചിന്തനീയമായ സാധിക്കുന്ന ഒരു മാഗ്നിറ്റ്യൂഡായിരുന്നു ലൂസിഫറിൻ്റെത്.
ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ലൂസിഫർ എന്ന സിനിമ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് എന്നുള്ളതിനെ കുറിച്ചും മുരളിക്കും എനിക്കും ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഇനിയും ഈ സിനിമയുടെ കമേഴ്ഷ്യൽ ഫീസിബിലിറ്റി ഇനിയും വളരേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന് ആക്ച്വലി എനിക്ക് ഏറ്റവും കൂടുതൽ ലൂസിഫർ എന്ന സിനിമ തന്ന സന്തോഷം സിനിമയുടെ വാണിജ്യപരമായ തലങ്ങൾക്ക്, അത് ഡിജിറ്റൽ റൈറ്റ്സ് ആണെങ്കിലും സാറ്റലൈറ്റ് റൈറ്റ്സ് ആണെങ്കിലും ഓവർസീസ് എന്നുള്ളത് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം. അതുകൊണ്ടാണ് ഇന്ന് ലൂസിഫർ തീർച്ചയായിട്ടും അതിനോടൊപ്പം ലൂസിഫർ എന്ന സിനിമയ്ക്ക് പ്രേക്ഷകർ തന്ന ഇഷ്ടമാണ്. ഇനി ലൂസിഫർ 2 എന്ന കഥ, അല്ലെങ്കിൽ ആ സിനിമയിൽ നിങ്ങൾ കാണാൻ പോകുന്ന കഥ എങ്ങനെ ഒരു സ്റ്റാർട്ട് ടു ഫിനിഷ് ഒരു രൂപരേഖ, അതൊരു മൊത്തത്തിലുള്ളൊരു ഭൂമിശാസ്ത്രം എന്നൊക്കെ പറയുന്ന പോലെ ആ സിനിമയുടെ ഒരു ഫോം ഞങ്ങളുടെ മനസ്സിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമാണ് അതിൻ്റെ പിന്നിലെ ചലഞ്ചസ് ഇതാണ്, ഇതായിരിക്കും ഈ സിനിമയുടെ ഒരു ഒരു വലിപ്പം, ഇതിൻ്റെ ഒരു ഒരു ഗ്രാൻഡ്യൂർ ഇതെല്ലാം പറഞ്ഞ് ബോധ്യമായ അത് ഇനിയും വരുന്ന കാലങ്ങളിൽ മലയാള സിനിമയ്ക്ക് കൂടുതൽ ഒരു പക്ഷേ ഇനിയും നമുക്കിതിൻ്റെ ബിസിനസ് ബൗണ്ടറീസ്, ഇതിൻ്റെ കമേഴ്ഷ്യൽ ഇന്ന് ഒഫീഷ്യലായിട്ട് ലൂസിഫർ എന്ന സിനിമയുടെ ഒരു സീക്വൽ ഞങ്ങൾ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്. സീക്വൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ സിനിമയിൽ കാണുന്നത് ഇപ്പൊ നിങ്ങൾ കണ്ടതും അറിഞ്ഞതുമായ കഥയുടെ മുൻപ് നടന്ന കഥയും അതിൻ്റെ ഒരു തുടർക്കഥയും എല്ലാം വിസിറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫ്രാഞ്ചൈസ് സ്ട്രക്ചറാണ്. നിങ്ങളറിയും, നിങ്ങളിലേക്ക് എത്തിക്കണം എന്നാഗ്രഹമുണ്ട്. ഇന്ന് ഈ ഔപചാരികമായ അനൗൺസ്മെന്റിന് ഇവിടെ എത്തിയതിന് ഒന്നും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ റൈറ്റർ, എൻ്റെ ബ്രദർ മുരളിക്ക് മൈക്ക് കൈമാറുന്നു. ഫോർമാറ്റിൽ കൺസീവ് ചെയ്ത ഒരു ഒരു സിനിമയായിരുന്നു ലൂസിഫർ. ഒരു സീരീസ് പോലെയായിരുന്നു നമ്മൾ കൺസീവ് ചെയ്തത് ആദ്യം. ഞാനത് രാജനോട് ആദ്യം ഇത് പറയുമ്പോഴും അങ്ങനെ ഒരു കൺസെപ്ഷനാണ് ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ സാമ്പത്തികമായ വയബിലിറ്റി എന്ന് പറയുന്നത്, ഫീസിബിലിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ വിജയം തന്നെ സമ്മാനിക്കണമായിരുന്നു. ചുവടുകൾക്ക് സഹായകരമാകുന്നു എന്നറിയുന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സമാധാനവും സന്തോഷവുമുണ്ട്. ഇതിൻ്റെ രണ്ടാം ഭാഗം ഞാൻ ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടത്, അതായത് ഇത് ഫസ്റ്റ് പാർട്ടിലൊരു ടിപ്പ് ഓഫ് ദി ഐസ്ബർഗ്, ഒരു മഞ്ഞുകട്ടയുടെ അറ്റം മാത്രമാണ് ഫസ്റ്റ് ഹാഫ്. അതിലൊരുപാട് ഫൾക്രം പോയിന്റ്സ് ഉള്ള ഒരു ഇതിൻ്റെ ഇന്നർ ലെയേഴ്സ്, ഇന്നർ പ്ലെയിൻസ് ഇതിനെ നമുക്ക് എക്സ്കവേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ നന്ദി. ഗുഡ് ഈവനിങ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ അനൗൺസ്മെൻറ്റ് ഇവിടെ വെച്ചായിരുന്നു, ഇതേ സ്ഥലത്ത് വെച്ചായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു ആണെന്നും എനിക്കറിയില്ല, സീക്വലും പ്രീക്വലും ഒക്കെ ഉള്ള ഒരു സിനിമയാണത്. അത് എന്തായാലും നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ അതിൻ്റെ അനൗൺസ്മെൻറ്റ് നടത്താൻ ആ സിനിമയുടെ അടുത്ത ലൂസിഫർ 2 എന്ന സിനിമയുടെ പേരെന്തായിരിക്കുമെന്ന്
എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഞാൻ മിസ്റ്റർ പൃഥ്വിരാജൻ. ലൂസിഫർ 2 എന്ന പ്രോജക്റ്റിനെ കുറിച്ചുള്ള ആദ്യ വാർത്തകൾ ഔപചാരികമായി പുറത്തു പോകാൻ പോകുന്നത്. അപ്പൊ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ലൂസിഫർ 2 എന്ന സിനിമ ഇങ്ങനെ എത്തി എന്നതുകൂടി വിസിറ്റ് ചെയ്യുന്ന ഒരു ഫ്രാഞ്ചൈസ്. ഇതിന്റെ രണ്ടാം ഭാഗമാണ് ലൂസിഫർ 2. അതിനോടൊപ്പം എംപുരാൻ എന്നാണ്. താങ്ക് യു. ഇതിന്റെ ഡ്രമാറ്റിക് റേഷ്യോ എന്ന് പറയുന്നത് കുറച്ച് ക്രിറ്റിസിസംസ് ലൂസിഫറിന് ഉണ്ടായിരുന്നല്ലോ പല ആസ്പെക്ട്സിൽ. ഫോർ എക്സാമ്പിൾ ദ ഐറ്റം നമ്പർ, ഡാൻസ് സീക്വൻസിനെ പറ്റിയിട്ടൊക്കെയുള്ള ക്വസ്റ്റ്യൻ. It's for me or? I mean, script writer ആയിരിക്കുമല്ലോ ബേസിക്കലി. ഓക്കേ, എന്താ ക്വസ്റ്റ്യൻ? ലൂസിഫറിന്റെ എൻഡ് ക്ലൈമാക്സ് സീക്വൻസിൽ there was an item number. In that movie, അതില്ലാതെയും ഇറ്റ് വുഡ് ഹാവ് വർക്ക്ഡ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. So, and I think so many people had raised their concerns regarding it because Prithviraj is somebody who hero. So, ആ ഒരു ആസ്പെക്ട്സിൽ ഈ ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ എൻ്റെ പാർട്ട് 2 വരുമ്പോൾ ഹൗ ഇസ് ഇറ്റ്, ആർ യു ഗൈസ് ആർ കൺസിഡറിങ് ഇറ്റ് എന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ അത് ഇതിന് ആ ഒരു സീക്വൻസ് നോക്കുകയാണെങ്കിൽ അതിന് ഒരു ബ്രില്ലിയൻ്റ് ആയിട്ടുള്ള ഒരു ലിറ്റററി നിറ്റിംഗ് അതിനകത്തുണ്ട്. ആ സോങ്ങിൻ്റെ ലിറിക്സ് നോക്കുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ എൻകാപ്സുലേറ്റ് ചെയ്യുന്ന ഒരു സോങ് ആണ്. I actually meant the visualization of it. Yeah, visualization is actually the prerogative of the director and the writer. And political correctness nu parayunnathu it is not other necessarily or it can a film not satisfy everyone. So political correctness, if you ask me, I am not a votary of political correctness. And ella socially sensitive aitulla ideasum അതിൻ്റെ എക്സ്ട്രീമിസം എന്ന് പറയുന്ന സാധനത്തിലേക്ക് പോകരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വിഷ്വൽ ആർട്സ് അല്ലെങ്കിൽ ഏതൊരു ആർട്ടായാലും എക്കാലത്തും ഭയങ്കര ഫ്രീഡത്തിൽ എക്സ്പ്ലോർ ചെയ്ത് വരുന്നത് തന്നെയാണ് എല്ലാ ആർട്ടിൻ്റെയും എല്ലാ ആർട്ടും ആവശ്യപ്പെടുന്നതും ചെയ്യുന്നതും. സോ ഇഫ് യു ആസ് മീ ദാറ്റ് സീക്വൻസ് വാസ് വെരി നെസസറി ആൻഡ് ഇറ്റ് വാസ് ടേക്കൺ ഇൻ എ വെരി അപ്രോപ്രിയേറ്റ് മാനർ. അങ്ങനത്തെ കൺസിഡറേഷൻസ് വോണ്ട് ബി ദെയർ. ഐ മീൻ ദാറ്റ്സ് വാട്ട് യു മീൻ. സെൻസിറ്റീവ് ആയിരിക്കും, സെൻസിബിൾ ആയിരിക്കണം, സെൻസിറ്റീവ് ആയിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഒരു ഓവർ സെൻസിറ്റീവും ഓവർ സെൻസിബിളും ആവേണ്ട ആവശ്യമില്ല ഒരു ഫിലിം മേക്കർ എന്നാണ് എൻ്റെ അഭിപ്രായം. സോ ഞങ്ങൾ അടുത്ത വർഷം ഒരു സെക്കൻഡ് ഹാഫോട് കൂടി ഇതിന്റെ ജോലികൾ തുടങ്ങും. ഇതിന്റെ റിലീസ് ഞങ്ങൾക്ക് ഇപ്പോൾ കമ്മിറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇതിന്റെ ഷൂട്ടിംഗ് ലോജിസ്റ്റിക്സിനെ പറ്റി കൃത്യമായിട്ടുള്ളൊരു ധാരണ ഞങ്ങൾക്കും ഇപ്പോൾ ഇല്ല. വെൻ ഐ സേ ലോജിസ്റ്റിക്സ്, ഞാൻ കൃത്യമായിട്ട് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് വെച്ചാൽ ഇത് എവിടെയാണ് എങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റി ഒരു ധാരണയുണ്ട്. ഇപ്പം ആ സ്ഥലങ്ങളിലെ പെർമിഷൻസ് പ്രോക്യൂർ ചെയ്യുന്നതിൻ്റെ പ്രോസസ്സുകൾ, അങ്ങോട്ടൊരു വലിയ യൂണിറ്റുമായി ട്രാവൽ ചെയ്യുന്നതിൻ്റെ ലോജിസ്റ്റിക്കൽ ചാലഞ്ചസ്, പിന്നെ ഇതിൻ്റെ പിന്നിലെ കാസ്റ്റിംഗ്, നമുക്ക് ആവശ്യമുള്ള നടീ നടന്മാരുടെ സമയം, അപ്പം അതൊന്നും ടു ബി ഫ്രാങ്ക് ഇപ്പം ഞങ്ങൾക്ക് കൃത്യമായ ഒരു ഐഡിയ ഇല്ല. ബട്ട് വി ഹോപ്പ് ടു സ്റ്റാർട്ട് വർക്ക് സം ടൈം സെക്കൻഡ് ഹാഫ് ഓഫ് നെക്സ്റ്റ് ഇയർ. മാത്രമല്ല ലാലേട്ടന് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതിനു മുമ്പ് ലാലേട്ടൻ സ്വന്തമായി സംവിധാനം ചെയ്യുന്ന ബാറോസ് എന്നൊരു ഒരു വലിയ പ്രോജക്റ്റ് അതിനു മുമ്പ് ചെയ്യാനുണ്ട്. മുരളി തിരക്കഥ എഴുതി, രതീഷം പാട്ട് ഡയറക്റ്റ് ചെയ്ത്, ഞാൻ അഭിനയിക്കുന്ന ഒരു സിനിമ എന്ന കമ്മിറ്റ്മെൻറ്റ് ഞങ്ങൾക്കും ഉണ്ട്. സോ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. സോ ലൈക്ക് ഐ സെഡ്, സം ടൈം ഇൻ ദ സെക്കൻഡ് ഹാഫ് ഓഫ് നെക്സ്റ്റ് ഇയർ. ആൻഡ് ഓൾസോ ഇത് താരതമ്യേന ലൂസിഫറിനേക്കാൾ കുറച്ചുകൂടെ വലിയൊരു സിനിമ ആയിരിക്കും
എന്ന് ഞാൻ ഒരു കൊച്ചു സിനിമ ആയിരിക്കും പറയുന്നതാണോ നല്ലത്? അങ്ങനത്തെ ഒരു സിനിമ ആയതുകൊണ്ട് ഷൂട്ടിന് മുമ്പുള്ള ജോലിയാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ദി ഈസിയസ്റ്റ് പാർട്ട് അബൌട്ട് ലൂസിഫർ വാസ് ദ ഷൂട്ട്. ഷൂട്ടിംഗ് ആയിരുന്നു ഏറ്റവും എളുപ്പമുള്ള കാര്യം. വളരെ സ്മൂത്തായിട്ട് നമ്മൾ വളരെ സ്മൂത്തായിട്ട് നടന്നൊരു ഷൂട്ടാണ്. അതിൻ്റെ പിന്നിൽ ഷൂട്ടിന് മുമ്പ് നടന്ന ഒരു ഒരു 6 മന്ത്സിൻ്റെ ഒരു ഒരു പ്രോസസ്സായിരുന്നു ഷൂട്ടിനെ അത്ര സ്മൂത്താക്കിയത്. അപ്പോൾ അഗെയിൻ ലൂസിഫർ 2നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആഗ്രഹം ഏറ്റവും എളുപ്പം ഷൂട്ടിംഗ് ആയിരിക്കണം എന്നുള്ളതാണ്. സോ അതിലേക്ക് എത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ജോലി. അത് വീൽ സ്റ്റാർട്ട് ഇപ്പോൾ നെക്സ്റ്റ് ഇയർ ഹാഫ് വേ ത്രൂ നമ്മളിത് തുടങ്ങും. ഇതിപ്പോൾ ലാലേട്ടൻ്റെ വീട് എന്നുള്ളതിനേക്കാൾ എൻ്റെ ഓഫീസ് എന്നാണ് ഇപ്പോൾ എനിക്ക് അറിയുന്നത്. സോ വീൽ ഓൾ ബി ഹിയർ. ഇപ്പോൾ ഇവിടെ എൻ്റെ ടീം വന്ന് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീൽ ബി ഹിയർ. ഫസ്റ്റ് പാർട്ടിനും അങ്ങനെ ആയിരുന്നു, ഇനി സെക്കൻഡ് പാർട്ടിനും ഒരു ഒരു വർഷക്കാലം ഇവിടെ ഞങ്ങൾ ഉണ്ടാവും. ഇപ്പോൾ വേണോ? അതെ. അപ്പം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഈ സ്റ്റീഫൻ നെടുമ്പള്ളി എങ്ങനെ, ആരാണ് ഖുറേഷി അബ്രാം, ഖുറേഷി അബ്രാമിന് ആരാണ് സയ്യിദ് മസൂദ് എന്നുള്ളതൊക്കെ മുരളിക്കും എനിക്കും ലൂസിഫർ 1 ചെയ്യുന്നതിന് മുമ്പ് തന്നെ അറിയാം. അപ്പോൾ സയ്യിദ് ലൂസിഫറിൽ കണ്ടത്ര ചെറിയൊരു കഥാപാത്രമല്ല സ്റ്റീഫൻ്റെയോ അല്ലെങ്കിൽ ഖുറേഷിയുടെയോ ജീവിതത്തിൽ. ഇപ്പം ഞാൻ അത്രമാത്രം പറയുന്നു. ലൂസിഫർ പോലെ തന്നെ ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്. കേരളമായിരിക്കും മെയിൻ ലൊക്കേഷൻ. ഇനി ആർക്കെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാൻ? എനിക്ക് അവരുടെ കൂടെ തന്നെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അവർക്ക് ആഗ്രഹമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അത് ഇനി വേണം ചോദിക്കാൻ. എമ്പുരാൻ എന്ന് സത്യത്തിൽ അത് വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുന്നത് കൊണ്ട് അങ്ങനെ ആർക്കും ഓർമ്മയിൽ അല്ലെങ്കിൽ ആരും തിരിച്ചറിയാത്തൊരു വാക്കാണ്. തമ്പുരാൻ അല്ല എമ്പുരാൻ. എമ്പുരാൻ എന്ന് പറയുന്നത് തമ്പുരാൻ്റെയും ദൈവത്തിൻ്റെയും ഇടയിലുള്ളൊരു എൻറ്റിറ്റിയാണ്. യാ, ഓബ്വിയസ്ലി ആ സോങ് എഴുതിയത് മുരളി തന്നെയാണ്. സോ എമ്പുരാൻ മോറോലസ് മീൻസ് മോർ ദാൻ എ കിങ് ആൻഡ് ലെസ് ദാൻ എ ലോർഡ്, ലെസ് ദാൻ എ ഗോഡ്. സോ അതാണ് എമ്പുരാൻ. ഒരു ഓവർലോഡ് എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു ആക്ച്വൽ ലിറ്ററൽ മീനിങ് എന്ന് പറഞ്ഞാൽ, ദി ഓവർലോഡ്, അതാണ് എമ്പുരാൻ. ആശീർവാദ് സിനിമാസ് ലൂസിഫറിന്റെ ഭാഗമാകാൻ പ്രേക്ഷകർക്കും ഒരു അവസരം ഒരുക്കിയിരുന്നു. 200 കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രത്തിന്റെ ഒരു എളിയ ഭാഗമാകാൻ എല്ലാ തിയേറ്ററുകളിലും സിനിമ കണ്ടവർക്ക് അതിൽ നിക്ഷേപിക്കാൻ, അവരുടെ പേരെഴുതി നിക്ഷേപിക്കാൻ ഒരു ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത 3 വിജയികൾക്ക് പ്രേക്ഷകർക്ക്, കണ്ട ലൂസിഫർ കണ്ട പ്രേക്ഷകരിൽ നിന്ന് എടുക്കുന്നവർക്ക് ഇന്ന് ഇവിടെ വെച്ച് സമ്മാനം നൽകുകയാണ്. ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് ആശീർവാദ് സിനിമാസ് തന്നെയാണ്. ഹുണ്ടായി i20 ആണ് ഫസ്റ്റ് പ്രൈസ്. സെക്കൻഡും തേർഡും പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആശീർവാദിൻ്റെ കുടുംബാംഗം കൂടിയായ മൈജിയുടെ ഷാജി സാറാണ്. പ്രൈസ് റോയൽ എൻഫീൽഡ് ആണ്. 3rd പ്രൈസ് 5 പവൻ സ്വർണമാണ്. അതിൻ്റെ നമ്മുടെ വിജയികളെ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ വിജയിയെ, ഫസ്റ്റ് പ്രൈസ് നേടിയിരിക്കുന്ന വിജയിയെ അനൗൺസ് ചെയ്യാനായി, അത് തിരഞ്ഞെടുക്കാനായി ലലേട്ടിനെ സ്വാഗതം ചെയ്യുന്നു. ഇങ്ങോട്ട് വെച്ചാൽ മതി. അല്ല, കിട്ടില്ല, അവർക്ക് എടുക്കാൻ പറ്റില്ല. ലാലേട്ടാ, അത് ഇങ്ങോട്ട് വെക്കായിരിക്കും. ഞാൻ
നമ്മുടെ ആദ്യത്തെ വിന്നർ എടുത്തു തന്നിട്ടുണ്ട്. ബിജി കെ ജോർജ്. അതല്ല, പേര് കട്ടായി പോയിട്ടുണ്ട്. തിയേറ്റർ നമ്പർ എഴുതിയിട്ടുണ്ട്. ദർശന സിനിമ കോംപ്ലക്സ്, ബിജി കെ ജോർജ്. പുള്ളിയുടെ നമ്പറിലേക്ക് വിളിച്ച് അറിയിക്കുന്നതായിരിക്കും. രണ്ടാം വിജയിയെ തിരഞ്ഞെടുക്കാനായി പൃഥ്വി സ്വാഗതം ചെയ്യുന്നു. റോയൽ എൻഫീൽഡ് ആണ് സെക്കൻഡ് പ്രൈസ്. ഫസ്റ്റ് പ്രൈസ് ഹുണ്ടായി i20. എം മനോജ്, മണക്കാട്, ആശീർവാദ് സിനി കോംപ്ലക്സ്, അവിടുന്നാണ് എടുത്തിരിക്കുന്നത്. എം മനോജ്, അതെ, മണക്കാട്. മൂന്നാമത്തെ വിജയി എടുക്കാൻ മുരളീധരനെ സ്വാഗതം ചെയ്യുന്നു. അഞ്ച് പവനാണ് സമ്മാനം. സന സ്ക്രീൻ ടൂയിലെ പേരെഴുതിയിട്ടില്ല, ഫോൺ നമ്പർ മാത്രമേ ഉള്ളൂ. വിളിച്ചിട്ട് പേരെടുക്കേണ്ടി വരും. 9100555 ഈ നമ്പറിൽ ഉള്ള ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അതെ, ഒന്നാം സമ്മാനം ഹുണ്ടായി i20 ആശീർവാദ് സിനിമാസ് ആണ് കൊടുക്കുന്നത്. രണ്ടാം സമ്മാനം റോയൽ എൻഫീൽഡ് മൈജി ആണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനവും മൈജി തന്നെയാണ്. അഞ്ച് പവൻ സ്വർണം. ഇനി ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കാണാനായി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.